മാനവസേവ മാധവസേവ എന്ന വളരെ ഉദാത്തമായ ഒരു ദൗത്യത്തിൽ ഊന്നി നിന്ന് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും സാധാരണക്കാരായ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വളരെ ലളിതമായ ഒരു കൂട്ടായ്മയാണ് സേവാഭാരതി. കടുങ്ങല്ലൂർ സേവാഭാരതി സ്വതന്ത്രമായ ഒരു NGO ആയി രജിസ്റ്റർ ചെയ്യപ്പെട്ടു. കാര്യങ്ങളുമൊക്കെ ചെയ്തു കൊടുക്കേണ്ട ചുമതല ഈ സമൂഹത്തിനുണ്ട്. ആ കർത്തവ്യമാണ് ഇവിടെ ഇന്നു മുതൽ തുടക്കം കുറിക്കുന്നത്. സേവാഭാരതി ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ മാതൃകാപരമായ സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നമുക്കെല്ലാവർക്കും അറിയാൻ കഴിഞ്ഞ പ്രളയകാലത്ത് ഈ കോവിഡിന്റെ കാലത്തുമൊക്കെ സഹജീവികൾക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിൽ ഒരിക്കലും ഒരു പിശുക്കും കാണിക്കാതെ, ഒരു രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, മതവ്യത്യാസമില്ലാതെ സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് അനുസൃതമായിട്ട് നിലനിന്ന് പോന്നിട്ടുള്ള സംഘടനയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഭഗത് സിംഹനും ജാൻസിയും ഇവിടെ